ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് നരേന്ദ്രമോഹൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാന മുഖ്യമന്ത്രിമാരുമായി നടത്തുന്ന വീഡിയോ കോൺഫറൻസിംഗ് തുടരുന്നു. ഗ്രാമങ്ങളെ കോവിഡ് ബാധിക്കാതിരിക്കാൻ നടപടി വേണമെന്ന് പ്രധാനമന്ത്രി. സംസ്ഥാനത്ത് ഇന്നും 7 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. ചികിത്സയിലുള്ളവരുടെ എണ്ണം 27 ആയി. വയനാട്ടിലെ നെന്മേനി ഹോട്ട്സ്പോട്ട് പട്ടികയിൽ. രാജ്യത്ത് ട്രെയിൻ സർവീസുകൾ നാളെ മുതൽ ഭാഗികമായി പുനരാരംഭിക്കും. ഡൽഹി തിരുവനന്തപുരം ട്രെയിൻ ബുധനാഴ്ച സർവീസ് ആരംഭിക്കുമെന്ന് മന്ത്രി ജി സുധാകരൻ. പ്രവാസികളുമായി ഇന്ന് 2 വിമാനങ്ങൾ കേരളത്തിലെത്തും. നേരത്തെ റദ്ദാക്കിയ ദോഹ തിരുവനന്തപുരം വിമാനം മറ്റന്നാൾ തലസ്ഥാനത്ത് എത്തിച്ചേരും. രാജ്യത്ത് കോവിഡ് രോഗമുക്തമാകുന്ന നിരക്ക് 31.15% കേന്ദ്ര ആരോഗ്യമന്ത്രാലയം. രോഗബാധിതരുടെ എണ്ണം 67,000 കവിഞ്ഞു. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാന മുഖ്യമന്ത്രിമാരുമായി നടത്തുന്ന ചർച്ച തുടരുന്നു. ഉച്ചയ്ക്കുശേഷം 3 മണിക്കാണ് വീഡിയോ കോൺഫറൻസിംഗ് ആരംഭിച്ചത്. ഗ്രാമങ്ങളിലേക്ക് കോവിഡിന്റെ കെടുതികൾ പടരുന്നത് തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രധാനമന്ത്രി മുഖ്യമന്ത്രിമാരോട് പറഞ്ഞു. സാമ്പത്തിക വിഷയങ്ങളിലും അദ്ദേഹം സംസ്ഥാന മുഖ്യമന്ത്രിമാരോട് അഭിപ്രായങ്ങൾ ആരാഞ്ഞു. പതുക്കെയാണെങ്കിലും രാജ്യത്ത് സാമ്പത്തിക വിനിമയം പുനരാരംഭിച്ചിട്ടുണ്ട്. കേന്ദ്രവും സംസ്ഥാനങ്ങളും ഏകോപനത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻ മോഹൻ റെഡ്ഡിയാണ് ചർച്ചയിൽ ആദ്യം സംസാരിച്ചത്. ലോക്ഡൌൺ പൂർണ്ണമായും പിൻവലിക്കാൻ ആന്ധ്രാ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ 15-ാമതായാണ് സംസാരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ലോക്ഡൌൺ പ്രഖ്യാപിച്ചതിനുശേഷം പ്രധാനമന്ത്രി ഇത് 5-ാം തവണയാണ് മുഖ്യമന്ത്രിമാരുമായി ചർച്ച നടത്തുന്നത്. സംസ്ഥാനത്ത് ഇന്ന് 7 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള 4 പേർക്കും പാലക്കാട് മലപ്പുറം വയനാട് ജില്ലകളിൽ നിന്നുള്ള ഓരോരുത്തർക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. വയനാട്ടിലെ നെന്മേനിയെ ഹോട്ട്സ്പോട്ടായി പ്രഖ്യാപിച്ചു. വിശദാംശങ്ങളുമായി ദേവിപ്രിയ. കാസർഗോഡ് ജില്ലയിൽ ഇന്ന് രോഗം സ്ഥിരീകരിച്ചവർ മഹാരാഷ്ട്രയിൽ നിന്നും വന്നവരാണ്. പാലക്കാട് ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ച ആൾ ചെന്നൈയിൽ നിന്ന് വന്നതും മലപ്പുറം ജില്ലയിൽ കുവൈറ്റിൽ നിന്നും വന്നയാൾക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. വയനാട് ജില്ലയിൽ സമ്പർക്കം വഴിയാണ് ഒരാൾക്ക് രോഗം വന്നതെന്നും സ്ഥിരീകരിച്ചു. സംസ്ഥാനത്ത് രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിൽ കഴിയുന്ന ആരുടെയും പരിശോധനാ ഫലം ഇന്ന് നെഗറ്റീവായിട്ടില്ല. 489 പേരാണ് ഇതുവരെ സംസ്ഥാനത്ത് കോവിഡിൽ നിന്നും മുക്തി നേടിയത്. 27 പേരാണ് ഇപ്പോൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. വിവിധ ജില്ലകളിലായി 27,986 പേർ നിരീക്ഷണത്തിലാണ്. 187 പേരെയാണ് ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതുവരെ 37,858 വ്യക്തികളുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിൽ ലഭ്യമായ 37,098 സാമ്പിളുകളുടെ പരിശോധനാ ഫലം നെഗറ്റീവാണ്. ഇന്നലെ വരെ 1,307 പേരാണ് വിദേശത്തുനിന്നും വന്നത്. അതിൽ 650 പേർ വീട്ടിലും 641 പേർ കോവിഡ് കെയർ സെന്ററിലും 16 പേർ ആശുപത്രിയിലും നിരീക്ഷണത്തിലാണ്. ഇതിൽ 229 പേർ ഗർഭിണികളാണ്. അതിനിടെ സംസ്ഥാനത്തിന്ന് ഒരു പുതിയ ഹോട്ട്സ്പോട്ട് കൂടി ഉൾപ്പെടുത്തി. വയനാട് ജില്ലയിലെ നെന്മേനിയെയാണ് ഹോട്ട്സ്പോട്ടിൽ ഉൾപ്പെടുത്തിയത്. ഇതോടെ സംസ്ഥാനത്തെ ഹോട്ട്സ്പോട്ടുകളുടെ എണ്ണം 34 ആയി. ന്യൂസ് ഡെസ്ക്, ആകാശവാണി. വയനാട്ടിൽ നിന്ന് 11 മാസം പ്രായമുള്ള കുഞ്ഞിനാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. മുൻപ് രോഗബാധ സ്ഥിരീകരിച്ച ലോറി ഡ്രൈവറുടെ പേരക്കുട്ടിയാണ് ഈ കുഞ്ഞ്. ജില്ലയിലെ നെന്മേനിയെ ഹോട്ട്സ്പോട്ട് പട്ടികയിൽ ചേർക്കുകയും ചെയ്തു. വിശദാംശങ്ങളുമായി വയനാട്ടിൽ നിന്നും ആകാശവാണി പ്രതിനിധി അരുൺ വിൻസെന്റ്. 11 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം രോഗം ബാധിച്ച ട്രക്ക് ഡ്രൈവറുടെ മകളുടെ മകനാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ ഉണ്ടായിരിക്കുന്നത്. ആദ്യം അമ്മയുടെയും കുഞ്ഞിന്റെയും ശ്രമം പരിശോധിച്ചുവെങ്കിലും നെഗറ്റീവായിരുന്നു. എന്നാൽ 2 ദിവസം മുമ്പ് കുട്ടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച് ക്വാറന്റൈനിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അമ്മയുടെ ശ്രമം വീണ്ടും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതോടെ വയനാട്ടിൽ രോഗം ബാധിച്ചവരുടെ എണ്ണം 8 ആയി. ഇന്നലെ 3 പേർക്ക് രോഗം ബാധിച്ചിരുന്നു. ഇവരെല്ലാം മാനന്തവാടി കോവിഡ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം വ്യാജവാസവുമായി മുത്തങ്ങ ചെക്ക് പോസ്റ്റിലെത്തിയ ഒരാൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. കാസർഗോഡ് ജില്ലയിൽ ഇന്ന് 4 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. ഇന്നലെ കോവിഡ് മുക്ത ജില്ലയായി പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ഇത്. വിശദാംശങ്ങളുമായി ആകാശവാണി കാസർഗോഡ് പ്രതിനിധി പി ജഗന്നിവാസൻ.
ഇന്ന് കാസർഗോഡ് ജില്ലയിൽ 4 പേർക്ക് കൂടി കോവിഡ് 19 സ്ഥിരീകരിച്ചു. 4 പേരും കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ നിന്ന് വന്നവരാണ്. 41-49 വയസ്സുള്ള കുമ്പള സ്വദേശികളും 61 വയസ്സുള്ള മംഗൽപാടി സ്വദേശിക്കും 51 വയസ്സുള്ള പൈവള്ളിക സ്വദേശിക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. എല്ലാവരും പുരുഷന്മാരാണ്. കോവിഡ് മുക്തമായ ജില്ലയായി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വീണ്ടും കാസർഗോഡ് രോഗം വന്നത്. അതേസമയം അതിർത്തി ചെക്ക് പോസ്റ്റും പരിശോധനയുമില്ലാതെ കാസർഗോഡ് നിന്നും കർണാടകയിലേക്കും തിരിച്ചും റെയിൽവേ പാളത്തിലൂടെ ദിവസേന നടന്നു പോകുന്നത് നിരവധി അതിഥി സംസ്ഥാന തൊഴിലാളികൾ. കാസർഗോഡ് ജില്ലയിൽ നിന്ന് മാത്രമല്ല മറ്റു ജില്ലകളിൽ നിന്നും കൂടി അതിഥി തൊഴിലാളികൾ റെയിൽവേ പാളത്തിലൂടെ നടന്നുപോകുന്നത് നിത്യകാഴ്ചയാണ്. വിവിധ മേഖലകളിലായി ജോലി ചെയ്തു വന്നിരുന്ന സംസ്ഥാനത്തെ അതിഥി തൊഴിലാളികൾക്ക് നാട്ടിലേക്ക് തിരിച്ചുപോകാനുള്ള സർക്കാർ സംവിധാനങ്ങൾ നിലവിലുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അജ്ഞതയാണ് മറുനാടൻ തൊഴിലാളികൾ ഇത്തരത്തിൽ കാൽനടയായി സ്വദേശത്തേക്ക് പോകാൻ കാരണമാകുന്നത്. രാജ്യത്ത് ലോക്ഡൌണിനെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ട്രെയിൻ സർവീസുകൾ നാളെ മുതൽ ഭാഗികമായി പുനരാരംഭിക്കും. ന്യൂഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഉൾപ്പെടെ 15 സ്റ്റേഷനുകളിലേക്കും തിരിച്ചുമുള്ള സർവീസുകളാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങുന്നത്. IRCTC വെബ്സൈറ്റ് വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. ഓൺലൈൻ ബുക്കിംഗ് ഇന്ന് വൈകിട്ട് 4 മണി മുതൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും സാങ്കേതിക തകരാർ മൂലം ടിക്കറ്റ് ബുക്കിംഗ് സാധ്യമായില്ല. ഇത് ഉടൻ പരിഹരിച്ച് 6 മണിക്ക് ടിക്കറ്റ് ബുക്കിംഗ് സാധ്യമാക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. സ്റ്റേഷനുകളിലെ ബുക്കിംഗ് കൌണ്ടറുകൾ പ്രവർത്തിക്കില്ല. സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം മാത്രമേ യാത്രക്കാരെ ട്രെയിനിൽ കയറാൻ അനുവദിക്കുകയുള്ളൂ. യാത്രക്കാർ നിർബന്ധമായും മാസ്കുകൾ ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും വേണം. കൺഫേംഡ് യാത്രാ ടിക്കറ്റ് ഉള്ളവർക്ക് മാത്രമേ സ്റ്റേഷനുകളിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഡൽഹിയിൽ നിന്നും പുനരാരംഭിക്കുന്ന സ്പെഷ്യൽ ട്രെയിൻ സർവീസുകളുടെ ഭാഗമായി ഡൽഹി തിരുവനന്തപുരം സ്പെഷ്യൽ ട്രെയിൻ ബുധനാഴ്ച ആരംഭിക്കുമെന്ന് മന്ത്രി ജി സുധാകരൻ അറിയിച്ചു. തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ ചൊവ്വ ബുധൻ ഞായർ ദിവസങ്ങളിലും ഡൽഹിയിലേക്കുള്ള ട്രെയിൻ ചൊവ്വ വ്യാഴം വെള്ളി എന്നീ ദിവസങ്ങളിലുമാണ് സർവീസ് നടത്തുന്നത്. എറണാകുളം ജംഗ്ഷൻ, കോഴിക്കോട്, മംഗലാപുരം, മഡ്ഗോവ, പനവേൽ, വഡോദര, കോട്ട എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുള്ള തിരുവനന്തപുരത്ത് നിന്നുള്ള ട്രെയിൻ വെള്ളിയാഴ്ച ആദ്യ സർവീസ് നടത്തും. രോഗലക്ഷണമില്ലാത്തവരെ മാത്രമേ യാത്ര ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ എന്ന് റെയിൽവേ അറിയിച്ചിട്ടുള്ളതായും മന്ത്രി ജി സുധാകരൻ അറിയിച്ചു. ഇടവേളയ്ക്ക് ശേഷം ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർക്കായി ശക്തമായ നിരീക്ഷണ സംവിധാനം ഒരുക്കാൻ എറണാകുളം ജില്ലാ ഭരണകൂടം തീരുമാനിച്ചു. മന്ത്രി VS സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കോവിഡ് അവലോകന യോഗത്തിലാണ് റെയിൽവേ സ്റ്റേഷനിൽ നിരീക്ഷണം കർശനമാക്കാൻ തീരുമാനിച്ചത്. വന്ദേ ഭാരത് ദൌത്യത്തിന്റെ ഭാഗമായി പ്രവാസി ഇന്ത്യക്കാരുമായി ഇന്ന് 2 വിമാനങ്ങൾ കേരളത്തിലെത്തും. ദുബായിൽ നിന്നും 177 യാത്രക്കാരുമായി രാത്രി 8:40 കൊച്ചിയിലും ബഹ്റിനിൽ നിന്നും കോഴിക്കോടുമാണ് വിമാനങ്ങളെത്തുക. ബഹ്റിനിൽ നിന്നും രാത്രി 11:20 കരിപ്പൂരിലെത്തുന്ന വിമാനത്തിൽ 10 ജില്ലകളിൽ നിന്നുള്ള 183 യാത്രക്കാരും ഒരു ഗോവ സ്വദേശിയുമടക്കം 184 പേരാണ് ഉണ്ടാവുക. അതിനിടെ നേരത്തെ റദ്ദാക്കിയ ദോഹ തിരുവനന്തപുരം വിമാനം നാളെ സർവീസ് നടത്തുമെന്ന് ഖത്തർ എംബസി. ബുധനാഴ്ച അർദ്ധരാത്രി 12:40 വിമാനം തിരുവനന്തപുരത്ത് എത്തും. ദുബായിൽ നിന്നും കണ്ണൂരിലേക്കുള്ള ആദ്യ വിമാനം നാളെ എത്തിച്ചേരും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO ശശിധരൻ. വിദേശ മലയാളികളുമായി കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലേക്കുള്ള ആദ്യത്തെ ഫ്ളൈറ്റ് നാളെ വൈകിട്ടോടെ എത്തിച്ചേരും. ദുബായിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ളൈറ്റിലാണ് വന്ദേ ഭാരത് പദ്ധതി പ്രകാരം പ്രവാസികളെ കണ്ണൂരിലെത്തിക്കുന്നത്. യാത്രക്കാരെ സ്വീകരിക്കുന്നതിന് വിമാനത്താവളത്തിൽ വിപുലമായ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. സാമൂഹിക അകലം പാലിച്ച് 20 പേരടങ്ങുന്ന സംഘങ്ങളായാണ് ഇവരെ വിമാനത്തിൽ നിന്ന് ഇറക്കുക. ആരോഗ്യവകുപ്പിന്റെ പരിശോധനയ്ക്ക് ശേഷം രോഗലക്ഷണമുള്ളവരെ പ്രത്യേകമായി ആംബുലൻസിൽ ആശുപത്രികളിലേക്ക് എത്തിക്കും. മറ്റുള്ളവരെ നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റും. കണ്ണൂർ ജില്ലയിലുള്ളവരെയും മറ്റ് ജില്ലകളിൽ പോവേണ്ടവരെയും പ്രത്യേകമായാണ് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുക. ഓരോ ജില്ലക്കാർക്കും പ്രത്യേകം വാഹനങ്ങളും ഏർപ്പെടുത്തുന്നുണ്ട്. ജില്ലയിൽ ഇപ്പോൾ 560 പേരാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ഇതിൽ 38 പേർ വിവിധ ആശുപത്രികളിൽ നിരീക്ഷണത്തിലാണ്. ഓപ്പറേഷൻ സമുദ്രസേതുവിന്റെ ഭാഗമായി മാലദ്വീപിൽ നിന്നും പ്രവാസി ഇന്ത്യക്കാരുമായുള്ള 2-ാമത്തെ കപ്പൽ INS മഗർ നാളെ വൈകുന്നേരം 7 മണിയോടെ കൊച്ചിയിലെത്തും. 24 സ്ത്രീകളും 2 കുട്ടികളും ഉൾപ്പെടെ 202 യാത്രക്കാരാണ് കപ്പലിൽ ഉള്ളത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും കേരളത്തിൽ പ്രവേശിച്ച ശേഷം വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിയുന്നവർ നിർദ്ദേശം ലംഘിച്ച് പ്രവർത്തിക്കുന്നത് കണ്ടെത്താൻ ജനമൈത്രി പോലീസിനെ ചുമതലപ്പെടുത്തിയതായി സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റ അറിയിച്ചു. നിരീക്ഷണത്തിൽ കഴിയുന്നവർ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശം ലംഘിച്ച് പൊതുസ്ഥലങ്ങളിലും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലും സന്ദർശനം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. കൊറോണ ആശങ്കയല്ല, ജാഗ്രതയാണ് വേണ്ടത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ. ജനങ്ങൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കുക. പനിയോ ചുമയോ ഉള്ളവർ മറ്റുള്ളവരുമായി ഇടപഴകാതിരിക്കുക. ഇടയ്ക്കിടെ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ചോ സാനിറ്റൈസർ ഉപയോഗിച്ചോ വൃത്തിയാക്കുക. കൈകൾ കൊണ്ട് ഇടയ്ക്കിടെ മുഖത്ത് സ്പർശിക്കുന്നത് ഒഴിവാക്കുക. പൊതുസ്ഥലങ്ങളിൽ തുപ്പരുത്. പനിയോ ചുമയോ ശ്വാസ തടസ്സമോ തുടരുന്ന സാഹചര്യത്തിൽ വൈദ്യസഹായം തേടുക. കൊറോണയെ സംബന്ധിച്ച വിവരങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയത്തിന്റെ 1075 ദിശയുടെ 1056 ആരോഗ്യവകുപ്പ്
വകുപ്പിന്റെ 0471-2309-250 എന്ന നമ്പരിലും ബന്ധപ്പെടാം. രാജ്യത്ത് കോവിഡ് 19 സ്ഥിരീകരിച്ചവരുടെ എണ്ണം 67,152 2,206 ഇതുവരെ മരിച്ചത്. 44,029 ഇപ്പോൾ ചികിത്സയിലുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്തെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ 10 സംസ്ഥാനങ്ങളിൽ പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഹർഷവർദ്ധൻ അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് 4,213 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. കോവിഡ് ഏറ്റവുമധികം രൂക്ഷമായ മഹാരാഷ്ട്രയിൽ 22,171 പേർക്കാണ് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത്. രാജ്യത്ത് രോഗമുക്തമാകുന്ന നിരക്ക് 31.15% ഉയർന്നതായി കേന്ദ്ര ആരോഗ്യമന്ത്രാലയം അറിയിച്ചു. പരിശോധനകൾ അടിസ്ഥാനമാക്കി രോഗലക്ഷണങ്ങൾ സംബന്ധിച്ച വിശദാംശങ്ങൾ വിലയിരുത്തിയുമാണ് കോവിഡ് രോഗികളുടെ ഡിസ്ചാർജ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പുതുക്കിയതെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രാലയ ജോയിന്റ് സെക്രട്ടറി ലവ് അഗർവാൾ വ്യക്തമാക്കി. കോവിഡ് 19 ബാധിച്ചവരുടെ കണക്കുകൾ സാമുദായിക അടിസ്ഥാനത്തിൽ ശേഖരിക്കുന്നുവെന്ന വാർത്ത അങ്ങേയറ്റം വ്യാജമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വന്ദേ ഭാരത് മിഷൻ വഴി 23 വിമാനങ്ങളിലായി ഇതുവരെ 4,000 ഇന്ത്യൻ പ്രവാസികളെ തിരിച്ചുകൊണ്ടുവന്നതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി പുണ്യ സലില ശ്രീവാസ്തവ അറിയിച്ചു. ലോക്ഡൌൺ ഇളവുകൾ ബാധകമായ കോഴിക്കോട് ജില്ലയിൽ മിഠായി തെരുവിലെ കടകൾ തുറക്കാൻ ജില്ലാ ഭരണകൂടം അനുമതി നൽകി. രാവിലെ 7 മുതൽ 5 വരെയാണ് പ്രവർത്തനം നടക്കുന്നത്. വിവരങ്ങളുമായി ആകാശവാണി കോഴിക്കോട് പ്രതിനിധി നസീർ ബാബു. ജില്ലയിൽ ലോക്ഡൌൺ ഇളവുകൾ വരുമ്പോഴും ജില്ലയിലേക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവരുടെയും വിദേശത്തു നിന്ന് എത്തുന്ന പ്രവാസികളുടെയും എണ്ണവും ദിനം പ്രതി കൂടി വരികയാണ്. ഇതിനകം 130 പ്രവാസികൾ ജില്ലയിലെത്തി. ഇന്ന് കോഴിക്കോട് ലാൻഡ് ചെയ്യുന്ന ബഹ്റൈൻ വിമാനത്തിൽ മാത്രം ജില്ലക്കാരായ 67 പേരാണ് തിരിച്ചെത്തുന്നത്. ഇവരിൽ 9 ഗർഭിണികളും 13 പേർ 10 വയസ്സിന് താഴെയുള്ള കുട്ടികളും ഒരാൾ 65 വയസ്സിന് മുകളിലുള്ള ആളുമാണ്. 8 പേർ അടിയന്തര ചികിത്സയ്ക്ക് എത്തുന്നവരാണ്. ഇവരെ ആരോഗ്യവകുപ്പിന്റെ കർശന നിരീക്ഷണത്തിൽ വീടുകളിലേക്ക് അയക്കും. ബാക്കി 36 പേരെ ജില്ലാ ഭരണകൂടത്തിന്റെ കോവിഡ് കെയർ സെന്ററിൽ മാറ്റും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും 2,000 പേർ ഇതിനകം നാട്ടിലെത്തി. ഇതിൽ ഹോട്ട്സ്പോട്ടുകളിൽ നിന്ന് എത്തിയവരുമുണ്ട്. ജില്ലയിൽ ലോക്ഡൌൺ ഇളവുകൾ വരുത്തിയപ്പോഴും നഗരത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രമായ മിഠായി തെരുവിൽ ജനത്തിരക്ക് മുന്നിൽ കണ്ട് നിയന്ത്രണങ്ങൾ തുടരുകയായിരുന്നു. ഇതിൽ വ്യാപാരികൾ പ്രതിഷേധത്തിലായിരുന്നു. ഇത്തരത്തിലാണ് വ്യാപാരികളുമായി ഇന്ന് ചർച്ച നടത്തി ഉപാധികളോടെ ഇളവ് അനുവദിക്കാൻ തീരുമാനിച്ചത്. ഇതര സംസ്ഥാനങ്ങളിലെ റെഡ് സോണുകളിൽ നിന്നടക്കം ആളുകൾ വാളയാർ വഴി കടന്നുവരുന്നതിനാൽ പാലക്കാട് ജില്ലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി തന്നെ തുടരുകയാണ്. ആകാശവാണി പാലക്കാട് പ്രതിനിധി ഫൈസൽ അലീമുത്തിന്റെ റിപ്പോർട്ട്. കേരള അതിർത്തിയിൽ നിന്ന് 3 കിലോമീറ്റർ നിയന്ത്രണ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാളയാറിന് പുറമെ ചന്ദ്രനഗർ, ആലത്തൂർ, വാണിയമ്പറ എന്നിവിടങ്ങളിൽ പോലീസ് ചെക്കിംഗും ഏർപ്പെടുത്തി. വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവരെ ജില്ലയിലെ 4 കോവിഡ് കെയർ സെന്ററുകളിലായാണ് പാർപ്പിക്കുന്നത്. നിലവിൽ 68 പേരാണ് ഇവിടങ്ങളിൽ നിരീക്ഷണത്തിലുള്ളത്. ചെർപ്പുളശ്ശേരി ശങ്കർ ഹോസ്പിറ്റൽ, ചിറ്റൂർ കരുണ മെഡിക്കൽ കോളേജ്, എരപ്പുള്ളി അഹല്യ ഹെറിറ്റേജ്, പാലക്കാട് നഗരത്തിലെ ഹോട്ടൽ ഇന്ദ്രപ്രസ്ഥ എന്നിവിടങ്ങളിലാണ് പ്രവാസികളെ പാർപ്പിച്ചിരിക്കുന്നത്. ഇരു സംസ്ഥാനങ്ങളിലെയും പാസില്ലാതെ എത്തുന്നവരെ കടത്തിവിടില്ലെന്ന തീരുമാനം ശക്തമാക്കിയതോടെ വാളയാറിൽ വരും ദിവസങ്ങളിൽ തിരക്ക് കുറയുമെന്ന പ്രതീക്ഷയിലാണ്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം മെയ് മാസത്തെ റേഷൻ ഇ പോസ് മെഷീനിൽ വിരൽ പതിച്ചുകൊണ്ടുള്ള ബയോമെട്രിക് സംവിധാനം മുഖേനയായിരിക്കും വിതരണം ചെയ്യുക. റേഷൻ വിതരണത്തിലെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിലാണ് നടപടി. കേരളത്തിലെ ഉൽപ്പന്നങ്ങൾക്ക് ദേശീയ അന്തർദേശീയ വിപണി ലക്ഷ്യമിട്ട് ഓൺലൈൻ സംരംഭവുമായി വ്യവസായ വകുപ്പ്. സംസ്ഥാനത്തെ സംരംഭകങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വിപുലമായ വിപണനത്തിന് കേരള മാർക്കറ്റ് എന്ന പേരിൽ വെബ് പോർട്ടലിന് മന്ത്രി ഇ പി ജയരാജൻ തുടക്കം കുറിച്ചു. കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പരിപാടിയുടെ രണ്ടാംഘട്ടം പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കേരളത്തിൽ അടുത്ത 5 ദിവസവും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് കൊല്ലം ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മെയ് 14 ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ജില്ലകളിലും മെയ് 15 കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലർട്ടുണ്ട്. കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മീൻപിടുത്തക്കാർ കടലിൽ പോകരുത്. രാജ്യത്തെ ഓഹരി വിപണികളിൽ നഷ്ടം. സെൻസെക്സ് 81 പോയിന്റ് താഴ്ന്ന് 31,561 നിഫ്റ്റി 12 പോയിന്റ് ഇടിഞ്ഞ് 9,239 ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. സ്വർണവില പവന് 33,840 പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസ്ഥാന മുഖ്യമന്ത്രിമാരുമായി നടത്തുന്ന വീഡിയോ കോൺഫറൻസിംഗ് തുടരുന്നു. ഗ്രാമങ്ങളെ കോവിഡ് ബാധിക്കാതിരിക്കാൻ നടപടി വേണമെന്ന് പ്രധാനമന്ത്രി. സംസ്ഥാനത്ത് ഇന്നും 7 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. ചികിത്സയിലുള്ളവരുടെ എണ്ണം 27. വയനാട്ടിലെ നെന്മേനി ഹോട്ട്സ്പോട്ട് പട്ടികയിൽ. രാജ്യത്ത് ട്രെയിൻ സർവീസുകൾ നാളെ മുതൽ ഭാഗികമായി പുനരാരംഭിക്കും. ഡൽഹി തിരുവനന്തപുരം ട്രെയിൻ ബുധനാഴ്ച സർവീസ് ആരംഭിക്കുമെന്ന് മന്ത്രി ജി സുധാകരൻ. പ്രവാസികളുമായി ഇന്ന് 2 വിമാനങ്ങൾ കേരളത്തിലെത്തും. നേരത്തെ റദ്ദാക്കിയ ദോഹ തിരുവനന്തപുരം വിമാനം മറ്റന്നാൾ തലസ്ഥാനത്ത് എത്തിച്ചേരും. രാജ്യത്ത് കോവിഡ് രോഗമുക്തമാകുന്ന നിരക്ക് 31.15% കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. രോഗബാധിതരുടെ എണ്ണം 67,000 കവിഞ്ഞു.
പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ഈ നിലയത്തിൽ നിന്നുള്ള അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി 7:25.